ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് ഫിനാൻഷ്യൽ ഫിനാൻസിങ് ഡിസിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാപിറ്റൽ സ്ട്രക്ചർ അല്ലെങ്കിൽ ലിവറേജ് അനാലിസിസ്. നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻ ഏരിയാസ് നോക്കുമ്പോൾ അല്ലേ, പ്രധാനമായിട്ട് നമ്മൾ മൂന്ന് ഏരിയ ആയിട്ട് പറഞ്ഞിരുന്നു: ഇൻവെസ്റ്റ്മെൻ്റ് ഡിസിഷൻ, ഫിനാൻസിങ് ഡിസിഷൻ, ഡിവിഡൻഡ് ഡിസിഷൻ. അതിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഡിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ക്യാപിറ്റൽ ബജറ്റിങ് നമ്മൾ ആദ്യത്തെ അല്ലേ കുറച്ച് മുമ്പ് നോക്കുകയുണ്ടായി. പിന്നീട് അതിനുശേഷം ഫിനാൻസിങ് ഡിസിഷനുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നൊരു ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തു. പല സ്പെസിഫിക് കോസ്റ്റും അതുപോലെ തന്നെ കോമ്പസിറ്റ് കോസ്റ്റും എങ്ങനെയൊക്കെയാണ് അസർട്ടൈൻ ചെയ്യാന്നൊക്കെ നമ്മൾ നോക്കി. ഇതുപോലെ ഫിനാൻസിങ് ഡിസിഷൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻ. അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് തന്നെ വരുന്ന ലിവറേജ് അനാലിസിസ്. അപ്പോൾ ഒരു ഫേമിന്, ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ബിസിനസ്സിന്, ബിസിനസ് ചെയ്യുന്നതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലോങ് ടേം ആയിട്ടുള്ള കുറേയധികം ക്യാപിറ്റൽ ആവശ്യമായിട്ട് അല്ലേ. അതിന് ലാൻഡ് അക്വയർ ചെയ്യണം, ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്യണം, പ്ലാന്റ് കൺസ്ട്രക്ട് ചെയ്യണം, പ്ലാന്റ് അക്വയർ ചെയ്യേണ്ടി വരും, മെഷീനറി അക്വയർ ചെയ്യേണ്ടി വരും, എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കേണ്ടി വരും, ഫർണിഷിങ് അല്ലേ ചെയ്യേണ്ടതായിട്ട് വരും, ബിൽഡിങ് കൺസ്ട്രക്ട്, ഇങ്ങനെ ഒട്ടനവധി തരത്തിലുള്ള ചിലവുകൾ അവർക്ക് ആവശ്യമായിട്ട് വരും. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട്, കമൻസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് എക്സ്പെൻസസ് വേണ്ടി വരും. ഈ എക്സ്പെൻസസ് എല്ലാം, അങ്ങനെയുള്ള കോസ്റ്റുകളെല്ലാം ലോങ് ടേം ആയിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു ഫേമിന് വേണ്ടി വരുന്ന ബിസിനസ്സിൻ്റെ സ്മൂത്ത് ആയിട്ടുള്ള ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ട് വേണ്ടി വരുന്ന ലോങ് ടേം ആയിട്ടുള്ള ഫണ്ടുകളുടെ റിക്വയർമെൻറ്റ്സിന് നമ്മൾ പറയുന്ന പേര് ക്യാപിറ്റലൈസേഷൻ എന്നാണ്. ക്ലിയർ? സോ ഡിറ്റർമിനേഷൻ ഓഫ് ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ദി എമൗണ്ട് റിക്വയർഡ് ഫോർ റണ്ണിങ് എ ബിസിനസ്, എസ്പെഷ്യലി ലോങ് ടേം എമൗണ്ട് റിക്വയർഡ് ഫോർ റണ്ണിങ് എ ബിസിനസ് ഈസ് കോൾഡ് ആസ് ക്യാപിറ്റലൈസേഷൻ. സോ ക്യാപിറ്റലൈസേഷൻ കൊണ്ട് മീൻസ് അത് ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള എമൗണ്ട് നിശ്ചയിക്കുകയാണ്. ക്ലിയർ? അപ്പോൾ അവിടെ ക്വാണ്ടം ഓഫ് ക്യാപിറ്റൽ, ക്വാണ്ടിറ്റി ഓഫ് ക്യാപിറ്റൽ, വോളിയം ഓഫ് ക്യാപിറ്റൽ എത്രയാണ് നിശ്ചയിക്കുന്നത്. ക്ലിയർ? ഹൗ മച്ച് ലോങ് ടേം ക്യാപിറ്റൽ ഈസ് റിക്വയർഡ് ഫോർ സ്റ്റാർട്ടിങ് എ ബിസിനസ് ഓർ റണ്ണിങ് എ ബിസിനസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡെസിഷൻ, അങ്ങനെയുള്ളൊരു കാര്യത്തിനാണ് നമ്മൾ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുക. ക്ലിയർ? അപ്പോൾ ഈ ക്യാപിറ്റലൈസേഷൻ തന്നെ നമുക്ക് പലതരത്തിലുണ്ട്, നമുക്കറിയാം അല്ലേ. ഓവർ ക്യാപിറ്റലൈസേഷൻ ഉണ്ട്, അണ്ടർ ക്യാപിറ്റലൈസേഷൻ ഉണ്ട്, ഫെയർ ക്യാപിറ്റലൈസേഷൻ ഉണ്ട് അല്ലേ. ഒരു ഫേമിനെ സംബന്ധിച്ചിടത്തോളം ഏത് ക്യാപിറ്റലൈസേഷൻ ആണ് നല്ലത്? അപ്പോൾ അവിടെ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് പറയാം ഫെയർലി ക്യാപിറ്റലൈസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ. സോ ഫെയർ ക്യാപിറ്റലൈസേഷൻ വേണമെന്ന് പറഞ്ഞു. എന്താ ഈ ഫെയർ ക്യാപിറ്റലൈസേഷൻ? അപ്പോൾ അവിടെ ഓവർ ക്യാപിറ്റലൈസേഷനും പാടില്ല, അണ്ടർ ക്യാപിറ്റലൈസേഷനും പാടില്ല. ക്ലിയർ? അപ്പോൾ എന്താണ് ഈ ഓവർ ക്യാപിറ്റലൈസേഷൻ? ഒരു ഫേമിൽ വളരെ കൂടുതൽ ക്യാപിറ്റൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയ്ക്കല്ല ഓവർ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. പിന്നെ എന്താണത്? ഒരു ഫേമിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റൽ അല്ലേ, ആ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മിനിമം റേറ്റ് ഓഫ് റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഇഫ് എ ഫേം ഈസ് നോട്ട് ഏബിൾ ടു മേക്ക് സഫിഷ്യൻറ്റ് പ്രോഫിറ്റ് ടു ഏൺ എ മിനിമം റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേൺ ഫോർ ദി ക്യാപിറ്റൽ എംപ്ലോയ്ഡ്, for the capital invested, then the situation is called as overcapitalization. Clear? Overcapitalization is an abundance of capital. Clear? വളരെ കൂടുതൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അതല്ല. പിന്നെന്താ, ഒരു ഫേമിന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലിൽ മതിയായിട്ടുള്ള റേറ്റ് ഓഫ് റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല, അങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളതിനെ ഓവർ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുക. ക്ലിയർ? അണ്ടർ ക്യാപിറ്റലൈസേഷൻ എന്താ, ഒരു ഫേമിന് ക്യാപിറ്റൽ കുറഞ്ഞു പോയി എന്നുള്ളൊരു സിറ്റുവേഷൻ ഒന്നും അല്ല. ക്ലിയർ? അപ്പോൾ ഒരു ഫേമിനെ സംബന്ധിച്ചിടത്തോളം അണ്ടർ ക്യാപിറ്റലൈസേഷൻ വരുന്നു എന്ന് ഉള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ക്യാപിറ്റൽ തീരെ ഇല്ല, അല്ലെങ്കിൽ കുറഞ്ഞു പോയി, സ്കേഴ്സ്, അങ്ങനെയല്ല. പിന്നെന്താണ്, ഒരു ഫേം ആ ഫേമിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലിന് മിനിമം ആയിട്ട് റിക്വയർഡ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റേറ്റ് ഓഫ് റിട്ടേണിനേക്കാളും കൂടുതൽ റേറ്റ് ഓഫ് റിട്ടേൺ അവരുണ്ടാക്കിയെടുക്കുന്നു. ക്ലിയർ? അങ്ങനെ ഇഫ് എ ഫേം ഈസ് ഏബിൾ ടു മേക്ക് sufficient or more clear profits returned than what is expected, normally expected, then the situation is called as undercapitalization.
അപ്പോൾ കുറച്ച് ക്യാപിറ്റൽ ക്യാപിറ്റലിന് കൂടുതൽ റേറ്റ് ഓഫ് റിട്ടേൺ ഉണ്ടാക്കിയെടുക്കുന്ന സിറ്റുവേഷൻ വരുമ്പോൾ അണ്ടർ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയാം. അപ്പോൾ അണ്ടർ ക്യാപിറ്റലൈസേഷനും ഓവർ ക്യാപിറ്റലൈസേഷനും രണ്ടിനും അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ക്ലിയർ? പ്രധാനമായിട്ടും ഡിസഡ്വാൻറ്റേജസ് ആണ് രണ്ടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ടർ ക്യാപിറ്റലൈസേഷനും പാടില്ല, ഓവർ ക്യാപിറ്റലൈസേഷനും പാടില്ല. പിന്നെ എങ്ങനെയുള്ള ക്യാപിറ്റലൈസേഷൻ വേണം? അപ്പോഴാണ് നമ്മളൊരു ഫെയർലി ക്യാപിറ്റലൈസ്ഡ് സിറ്റുവേഷൻ. ക്ലിയർ? ഒരു ഫെയർ ക്യാപിറ്റലൈസേഷൻ എന്താണത്? ആ ഫെയർ ക്യാപിറ്റലൈസേഷനിൽ എത്ര ക്യാപിറ്റൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മിനിമം എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റേറ്റ് ഓഫ് റിട്ടേൺ എങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ അതിന് കഴിവുണ്ടാവും. ക്ലിയർ? അപ്പോൾ ആ രീതിയിലുള്ളൊരു എബിലിറ്റിക്കാണ് നമ്മൾ ക്യാപിറ്റലൈസേഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത്. ക്ലിയർ? ഇപ്പോൾ ക്യാപിറ്റലൈസേഷൻ്റെ എമൗണ്ട് നിശ്ചയിക്കുമ്പോൾ, ക്വാണ്ടിറ്റി നിശ്ചയിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് രണ്ട് തിയറികൾ ഇതിൽ വരുന്നുണ്ട്. ക്ലിയർ? ഏർണിങ്സ് തിയറി എന്നും അതുപോലെ തന്നെ കോസ്റ്റ് തിയറി എന്നും. ക്ലിയർ? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി വരുന്ന കോസ്റ്റുകളൊക്കെ കൂടെ എഴുതി തയ്യാറാക്കിയിട്ട് നമ്മൾ ടോട്ടൽ എമൗണ്ട് ഓഫ് ക്യാപിറ്റൽ നിശ്ചയിക്കുമ്പോൾ അതിനെന്ത് പറയും? കോസ്റ്റ് തിയറി എന്ന് പറയും. ക്ലിയർ? അതല്ല, ഒരു ഫേമിനെ സംബന്ധിച്ചാൽ അതിന് എക്സ്പെക്റ്റഡ് ആയിട്ട് എത്ര ഏണിങ്സ് വേണം നോക്കിയിട്ട്, എത്ര പ്രോഫിറ്റ് വേണം നോക്കിയിട്ട് അതിനനുപാതമായിട്ടുള്ള രീതിയിൽ ക്യാപിറ്റൽ കൊണ്ടുവരുന്നതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ നമ്മൾ ഏണിങ്സ് തിയറി എന്ന് പറയും. ക്ലിയർ? അപ്പോൾ കോസ്റ്റ് തിയറി ഉണ്ട്, ഏണിങ്സ് തിയറി ഉണ്ട്, അല്ലെങ്കിൽ കോസ്റ്റ് അപ്രോച്ചും ഉണ്ട്, ഏണിങ്സ് അപ്രോച്ചും ഉണ്ട്. അപ്പോൾ കോസ്റ്റ് അപ്രോച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫോർ എക്സാമ്പിൾ, ലാൻഡിന് ഇത്ര വില, ബിൽഡിങ്ങിന് ഇത്ര വില, മെഷീനറിക്ക് ഇത്ര വില, എക്യുപ്മെൻസിന് ഇത്ര വില, ഫർണിച്ചറിന് ഇത്ര വില. ക്ലിയർ? ഇങ്ങനെ ഓരോന്നിനെയും കോസ്റ്റ് എഴുതി തയ്യാറാക്കുന്നു. ക്ലിയർ? എന്നിട്ട് എല്ലാം കൂടെ ടോട്ടൽ ചെയ്യുന്നു. വാട്ട് ഈസ് ദ ടോട്ടൽ അസറ്റ്സ് റിക്വയർഡ്, വാട്ട് ഈസ് ദ ടോട്ടൽ എമൗണ്ട് റിക്വയർഡ് ഫോർ അക്വയറിംഗ് അസറ്റ്സ്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ലോങ് ടേം ഉപയോഗിച്ച് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറയുന്നു? കോസ്റ്റുകൾ അസർട്ടൈൻ ചെയ്തിട്ട് ആ കോസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതുകൊണ്ട് കോസ്റ്റ് അപ്രോച്ച് അല്ലെങ്കിൽ കോസ്റ്റ് തിയറി എന്ന് പറയും. ഏർണിങ്സ് അപ്രോച്ചിൽ എന്ത് ചെയ്യുന്നു? സോ ഫോർ എക്സാമ്പിൾ, വി റിക്വയർ 5 lakh rupees ഓഫ് പ്രോഫിറ്റ്. ക്ലിയർ? 5 lakh rupees ഒരു വർഷം പ്രോഫിറ്റ് വേണമെന്ന് വിചാരിക്കുന്നു. 10% നിരക്കിലാണ് നമ്മുടെ നോർമലായിട്ട് കിട്ടുന്ന റേറ്റ് ഓഫ് റിട്ടേൺ. ക്ലിയർ? നിലവിൽ ബിസിനസ്സുകൾക്ക് കിട്ടുന്ന നോർമലായിട്ട് കിട്ടുന്ന റേറ്റ് ഓഫ് റിട്ടേൺ 10% ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ 5 lakh rupees ക്യാപിറ്റലൈസ് ചെയ്യുന്നു. പ്രോഫിറ്റിനെ, എക്സ്പെക്റ്റഡ് പ്രോഫിറ്റിനെ ക്യാപിറ്റലൈസ് ചെയ്യുന്നു. എങ്ങനെ ക്യാപിറ്റലൈസ് ചെയ്യാം? ദാറ്റ് ഈസ് 100 ÷ 10. ക്ലിയർ? സോ ദാറ്റ് ഈസ് ഈക്വൽ ടു, അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തായിട്ട് വരും? സോ വി വിൽ ഗെറ്റ് 50 lakh rupees അല്ലേ, 50 lakh rupees എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ 50 lakh rupees നമ്മുടെ ടോട്ടൽ ക്യാപിറ്റൽ നമ്മൾ നിശ്ചയിക്കുന്നു. ക്ലിയർ? അപ്പം ഇങ്ങനെ ഏർണിങ്സിൻ്റെ അപ്രോച്ച്, എക്സ്പെക്റ്റഡ് ഏർണിങ്സ് എത്ര വേണമെന്ന് നോക്കിയിട്ടോ അതിനെ ഏർണിങ്സ് അപ്രോച്ച് എന്ന് പറയും. അതല്ലെങ്കിൽ കോസ്റ്റ് എത്ര വേണമെന്ന് നോക്കിയിട്ടോ, കോസ്റ്റ് അപ്രോച്ച് അനുസരിച്ചിട്ടോ ക്യാപിറ്റലൈസേഷൻ നിശ്ചയിക്കാം. ക്ലിയർ? അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്യാപിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള വേറൊരു കാര്യമാണ്. ക്ലിയർ? ക്യാപിറ്റലൈസേഷൻ ഒരു ഫേമിൻ്റെ ക്വാണ്ടിറ്റി ഓഫ് ക്യാപിറ്റലാണ് നിശ്ചയിക്കുന്നതെങ്കിൽ, അല്ലേ, ക്വാണ്ടിറ്റി എത്ര രൂപ എന്നുള്ളതാണ് നിശ്ചയിക്കുന്നതെങ്കിൽ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താ? ഈ ക്വാണ്ടിറ്റി നിശ്ചയിച്ചു കഴിഞ്ഞാൽ, ക്ലിയർ, അതിൻ്റെ ക്വാളിറ്റി എന്താണ്? ക്ലിയർ? സോ വാട്ട് ഈസ് ദ ക്വാളിറ്റി, QLT, റൈറ്റ്, അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ദി ക്യാപിറ്റൽ. ക്ലിയർ? അപ്പോൾ എന്താ ഇവിടെ ക്വാളിറ്റി കൊണ്ട് മീൻ ചെയ്യുന്നത്? അപ്പോൾ അതിൽ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും? എന്തെല്ലാം സോഴ്സസ് ആവശ്യമുണ്ട്? ക്ലിയർ? നമുക്ക് ആവശ്യമായിട്ടുള്ള ക്യാപിറ്റൽ ഏതെല്ലാം സോഴ്സസിലൂടെ റേസ് ചെയ്യാം? ഇക്വിറ്റി മാത്രം മതിയോ? ഇക്വിറ്റിയും പ്രിഫറൻസും കൂടെ വേണോ? അല്ല, ഇക്വിറ്റിയും പ്രിഫറൻസും ഡെപ്റ്റും കൂടെ വേണോ? അല്ലെങ്കിൽ ഇക്വിറ്റിയും ഡെപ്റ്റും കൂടെ മാത്രം മതിയോ? ക്ലിയർ? ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രപ്പോർഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഈ പ്രപ്പോർഷൻ, ക്ലിയർ, ഇതെന്താ? ഓരോന്നും സോഴ്സസ് ഓഫ് ക്യാപിറ്റലാണ്. ക്ലിയർ? ഈ സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ, അപ്പോൾ ഇക്വിറ്റി, പ്രിഫറൻസ്, ഡെപ്റ്റ് അല്ലെങ്കിൽ ഡിബഞ്ചർ, ടേം ലോൺ എന്നൊക്കെ പറയുന്നത് എന്താ? സോഴ്സസ് ഓഫ് ക്യാപിറ്റലാണ്. ഈ സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ ലോങ്, അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ലോങ് ടേം ക്യാപിറ്റൽ, ക്ലിയർ, ഏത് രീതിയിൽ നമ്മൾ അക്വയർ ചെയ്യുന്നു, ഏത് രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നു, ഏത് രീതിയിൽ നമ്മൾ അസംബിൾ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ വരിക. ക്ലിയർ? സോ ക്യാപിറ്റൽ സ്ട്രക്ചർ ഈസ് എ ക്വാളിറ്റേറ്റീവ് ഡിസിഷൻ. അവിടെ ക്വാണ്ടിറ്റി അല്ല നമ്മൾ നിശ്ചയിക്കുക, എമൗണ്ട് അല്ല, പകരമോ ഏത് തരത്തിലുള്ള സോഴ്സസ് വേണമെന്ന് ക്വാളിറ്റേറ്റീവായിട്ട് നിശ്ചയിക്കണം. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ഇതെന്താ? ഒരു ക്വാളിറ്റേറ്റീവ് ഡിസിഷനാണ്. അവിടെ എന്ത് ചെയ്യുന്നു? വി ആർ ഡിസൈഡിങ് അബൌട്ട് ദി ക്യാപിറ്റൽ റിക്വയർഡ്. ക്ലിയർ? ഇൻ ടേംസ് ഓഫ് ഡെപ്റ്റ്, ഇക്വിറ്റി, പ്രിഫറൻസ് എക്സെട്ര. ക്ലിയർ? പ്രത്യേകിച്ച് ഡെപ്റ്റ്, ഇക്വിറ്റി. അപ്പോൾ ഡെപ്റ്റും ഇക്വിറ്റിയും തമ്മിലുള്ള പ്രപ്പോർഷൻ നിശ്ചയിക്കുന്ന ഘടകത്തിനെ, അല്ലെങ്കിൽ ടോപ്പിക്കിന് പറയുന്ന പേരാണ് ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ. ക്ലിയർ? അല്ലെങ്കിൽ ഡെപ്റ്റ് ഇക്വിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്യാപിറ്റൽ സ്ട്രക്ചർ. ക്ലിയർ? ഇപ്പോൾ ഡെപ്റ്റും ഇക്വിറ്റിയും തമ്മിൽ വരുന്ന സമയത്ത് അതിനെന്ത് പറയും? ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോൾ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ
ക്ലിയർ, അല്ലെങ്കിൽ ഡെപ്റ്റ് ഇക്വിറ്റി മിക്സ് ക്ലിയർ. അതുപോലെ തന്നെ ഇതിനെ ഡെപ്റ്റും ഇക്വിറ്റിയും കൂടെ ആയിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഇക്വിറ്റി ഡെപ്റ്റിന് കൂടുതൽ പ്രാധാന്യമൊക്കെ വരുന്നതുകൊണ്ട് ഇതിനെ എന്തുകൂടെ പറയുന്നു, ക്യാപിറ്റൽ ഗിയറിംഗ്. ക്ലിയർ? സോ ഇറ്റ് ഈസ് അതർവൈസ് കോൾ എസ് ക്യാപിറ്റൽ ഗിയറിംഗ്. ക്ലിയർ? ഇപ്പോൾ ക്യാപിറ്റൽ ഗിയറിംഗ് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഡെപ്റ്റ് കൂടുതൽ കൂടുതൽ വരണം. ക്ലിയർ? ഡെപ്റ്റ് കുറയുന്ന പറയും ക്യാപിറ്റൽ ഗിയറിംഗ് എന്ത് ചെയ്യും, കുറഞ്ഞു വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാപിറ്റൽ സ്ട്രക്ചറിന് കാണാൻ പറ്റും. ക്ലിയർ? സോ വട്ട് ഈസ് ക്യാപിറ്റൽ സ്ട്രക്ചർ? സോ ക്യാപിറ്റൽ സ്ട്രക്ചർ ഈസ് എ മിക്സ് ഓഫ് ദി ഡെപ്റ്റ് ആൻഡ് ഇക്വിറ്റി വിച്ച് കമ്പനി യൂസസ് ടു ഫിനാൻസ് ലോങ് ടേം ഓപ്പറേഷൻ. ക്ലിയർ? ലോങ് ടേം ഓപ്പറേഷന് വേണ്ടി ഒരു കമ്പനി അല്ലേ അസംബിൾ ചെയ്തിരിക്കുന്ന ഫിനാൻസസിൻ്റെ സോഴ്സസിനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുക. സോ ഡെപ്റ്റ് ക്യാപിറ്റൽ ഈസ് കമ്പനീസ് ലോങ് ടേം ബൊറോയിങ്. ക്ലിയർ? ദെൻ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ബീങ് ദർ ഫണ്ട്സ് പ്രൊവൈഡഡ് ബൈ ദി ഷെയർ ഹോൾഡേഴ്സ് ഓർ ഓണേഴ്സ്. ക്ലിയർ? ഓഫ് ദി കമ്പനി. ദസ് ക്യാപിറ്റൽ സ്ട്രക്ചർ റെഫേഴ്സ് ടു കോമ്പിനേഷൻ ഓഫ് ഡിഫറെൻ്റ് സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ used to inform the financing or financial activity. Clear? ഈ രീതിയിൽ ഒരു ബിസിനസ്സിൻ്റെ ടോട്ടൽ ക്യാപിറ്റലിന് വേണ്ടി വരുന്ന ക്യാപിറ്റൽ, ക്ലിയർ, ഡെപ്റ്റ് ആയിട്ടാണോ ഇക്വിറ്റി ആയിട്ടാണോ പ്രിഫറൻസ് ആയിട്ടാണോ എങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിക്കുന്ന ഡിസിഷൻ എടുക്കുമ്പോൾ, അതിനെ ഇംപ്ലിമെൻ്റ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയാം. സോ ഇറ്റ് ഡിറ്റർമിൻസ് ദ സ്ട്രക്ചർ ഓഫ് ക്യാപിറ്റൽ. നമ്മുടെ ക്യാപിറ്റൽ എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. ക്ലിയർ? സോ ഡെഫിനിഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർ എച്ച് ഡബ്ല്യു സേസ്, ക്ലിയർ, RH vessel, adhe manna the term capital structure is frequently used to indicate a long term source of fund employed in a business. ഒരു ബിസിനസ്സിൽ എംപ്ലോയ് ചെയ്തിരിക്കുന്ന ലോങ് ടേം സോഴ്സ് ഓഫ് ഫണ്ടിനെ കുറിക്കുന്ന ഒരു കാര്യമാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് ക്ലിയർ വെസൽ ആർ എച്ച് വെസൽ പറയുന്നു. ക്ലിയർ? അതുപോലെ തന്നെയാണ് ഇൻ ദ വേർഡ്സ് ഓഫ് സി ഡബ്ല്യു ജസ്റ്റൻബർഗ്, ക്യാപിറ്റൽ സ്ട്രക്ചർ റെഫേഴ്സ് ടു ദ കൈൻഡ് ഓഫ് സെക്യൂരിറ്റീസ് ദാറ്റ് മേക്ക് അപ്പ് ദി ക്യാപിറ്റലൈസേഷൻ. ക്യാപിറ്റലൈസേഷന് വേണ്ടി വരുന്ന ടോട്ടലായിട്ടുള്ള ക്യാപിറ്റലിനെ എന്ത് പറയാം, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയാം. സോ ഇറ്റ് ഈസ് ദി കൈൻഡ് ഓഫ് സെക്യൂരിറ്റീസ് ദാറ്റ് ഫോം ദി ക്യാപിറ്റലൈസേഷൻ. ക്യാപിറ്റലൈസേഷന് വേണ്ടി വരുന്ന ഏതൊക്കെ സെക്യൂരിറ്റീസ്, ഏതൊക്കെ സോഴ്സസ് ആണോ ആ സോഴ്സസിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ ഇൻ ഷോർട്ട്, ക്യാപിറ്റൽ സ്ട്രക്ചർ മീൻസ് ദി പ്രപ്പോർഷൻ ഓഫ് ഡെപ്റ്റ് ആൻഡ് ഇക്വിറ്റി ഇൻ ദ ടോട്ടൽ ക്യാപിറ്റൽ ഓഫ് എ കമ്പനി. ഒരു കമ്പനിയുടെ ടോട്ടൽ ക്യാപിറ്റൽ എടുക്കുന്ന സമയത്തിൽ എത്ര ഡെപ്റ്റ് എത്ര ഇക്വിറ്റി എന്നുള്ള ഒരു പ്രപ്പോർഷനായിട്ട് മാറ്റുകയാണെങ്കിൽ ആ പ്രപ്പോർഷൻ നമുക്ക് എന്ത് പറയാം, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയാം. ക്ലിയർ? ഇപ്പോൾ ഇതൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ മിക്സ് ആണ്. ക്ലിയർ? ഡെപ്റ്റ് ഇക്വിറ്റി മിക്സ് ആണ്. ക്ലിയർ? അപ്പോൾ ഓക്കെ. സോ ഇറ്റ് ഇൻവോൾവ്സ് ഡിസിഷൻ വിത്ത് റെസ്പെക്ട് ടു വാട്ട് ടൈപ്പ് ഓഫ് ദി സെക്യൂരിറ്റീസ് ടു ബി ഇഷ്യൂഡ്. ക്ലിയർ? ടു ഫോം ഓർ ടു റേസ് ക്യാപിറ്റൽ. ക്യാപിറ്റൽ റേസ് ചെയ്യുന്നതിന് വേണ്ടി ഏതെല്ലാം സെക്യൂരിറ്റീസ് നമ്മൾ ഇഷ്യൂ ചെയ്യണം, ഡെപ്റ്റ് ഇഷ്യൂ ചെയ്യണോ അല്ലെങ്കിൽ ഇക്വിറ്റി ഇഷ്യൂ ചെയ്യണോ പ്രിഫറൻസ് ഇഷ്യൂ ചെയ്യണോ. ക്ലിയർ? അതുപോലെ തന്നെ നമ്പർ ടു, ദ റിലേറ്റീവ് പ്രപ്പോർഷൻ ഓഫ് ഈച്ച് സെക്യൂരിറ്റി. ക്ലിയർ? ഓരോന്നിൻ്റെയും പ്രപ്പോർഷൻ എത്രയാണ്, ഡെപ്റ്റിന് എത്ര പ്രപ്പോർഷൻ വേണം, ഇക്വിറ്റിക്ക് എത്രയായിരിക്കും പ്രപ്പോർഷൻ, ഇങ്ങനെ ഓരോന്നിൻ്റെയും പ്രപ്പോർഷൻ നിശ്ചയിക്കുന്നു. ക്ലിയർ? ഇപ്പം ഇങ്ങനെ ഈ രീതിയിൽ, ക്ലിയർ, ഏതെല്ലാം സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ, ക്ലിയർ, ഉപയോഗിച്ച് നമുക്ക് ക്യാപിറ്റൽ റൈസ് ചെയ്യണമെന്ന് നിശ്ചയിക്കുകയും അതോടൊപ്പം തന്നെ, ക്ലിയർ, അത് ഏതെല്ലാം പ്രപ്പോർഷനിലായിരിക്കണം ഓരോന്നിൻ്റെയും സോഴ്സസ് വേണ്ടതെന്ന് നിശ്ചയിക്കുകയും ചെയ്യുമ്പോൾ അതിനെന്ത് പറയുന്നു, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് നമുക്ക് പറയാൻ പറ്റും. ക്ലിയർ? സോ ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസ് ആർ ദോസ് ഡിസിഷൻസ് വിച്ച് ഇൻവോൾവ്സ് ദീസ് two aspects. One is to determine the source of capital and next is to determine the proportion of these sources. Clear? So difference between capital structure and financial structure. ഇനി പലപ്പോഴും നമുക്ക് നേരിടുന്ന എൻകൗണ്ടർ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ആണ്. ക്ലിയർ? സോ ഹൗ വി കാൻ ഡിസ്റ്റിങ്ക്സ്, ക്ലിയർ, ബിറ്റ്വീൻ എ ക്യാപിറ്റൽ സ്ട്രക്ചർ ഫിനാൻഷ്യൽ സ്ട്രക്ചർ ഓർ എ ക്യാപിറ്റലൈസേഷൻ.
നോർമലി ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ, ഇതെല്ലാം ഒന്ന് തന്നെയാണോ അല്ല ഇതെല്ലാം ഡിഫറൻ്റ് ആണോ, ക്ലിയർ? അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോബ്ലം അല്ലേ നമുക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ നമുക്ക് വരാൻ സാധ്യതയുണ്ട്, ക്ലിയർ? അപ്പോൾ എന്താണ് ക്യാപിറ്റലൈസേഷൻ, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ. സോ ക്യാപിറ്റലൈസേഷൻ ഈസ് എ പ്രോസസ് ഓഫ് ഡിറ്റർമിനിങ് ദ ക്വാണ്ടിറ്റി ഓഫ് ക്യാപിറ്റൽ റിക്വയേർഡ് ഫോർ എ ബിസിനസ്. ഒരു ബിസിനസ്സിന് വേണ്ട, ഒരു പ്രോജക്റ്റിന് വേണ്ട ടോട്ടൽ ക്യാപിറ്റൽ അല്ലേ, എൻ്റെ ക്വാണ്ടിറ്റി, എൻ്റെ എമൗണ്ട് നിശ്ചയിക്കുന്നതിന് പറയുന്ന പേരാണ് ക്യാപിറ്റലൈസേഷൻ, ക്ലിയർ? അപ്പോൾ അവിടെ ലോങ് ടേം ആയിട്ടുള്ള ഫണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്, ക്ലിയർ? ഹൗ മച്ച് ക്യാപിറ്റൽ ഈസ് റിക്വയർഡ് ഫോർ ദ ലോങ്, ക്ലിയർ, ലോങ് ടേം പർപ്പസ്. സോ ഹൗ മച്ച് ലോങ് ടേം ക്യാപിറ്റൽ ഈസ് റിക്വയർഡ്. അപ്പം അങ്ങനെയുള്ളൊരു കേസ് മാത്രമാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്, ക്ലിയർ, സോറി, ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപിറ്റലൈസേഷനിൽ നമ്മൾ എന്തെടുക്കുന്നില്ല, ഷോർട്ട് ടേം ആയിട്ട് വരുന്ന ക്യാപിറ്റൽ നമ്മൾ എടുക്കുന്നില്ല, ക്ലിയർ? അവിടെ കാരണം എന്താ, ക്യാപിറ്റലൈസേഷൻ നമ്മൾ തുടങ്ങുന്ന, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ തുടക്ക സമയത്താണ് നമ്മളിത് പ്രധാനമായിട്ടും തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ അവിടെ ലോങ് ടേമിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ ഇംപ്ലിക്കേഷൻ വരുന്നുള്ളൂ, ക്ലിയർ? ഹൗ മച്ച് ക്യാപിറ്റൽ ഈസ് റിക്വയർഡ് ടു സ്റ്റാർട്ട് എ ബിസിനസ്, ടു കമൻസ് എ ബിസിനസ്, ക്ലിയർ? അപ്പോൾ ആ രീതിയിൽ അവിടെ നമുക്ക് ലോങ് ടേം ക്യാപിറ്റലിനെ കുറിച്ചാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്, ക്ലിയർ? ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്താണ്, കമൻസ് ചെയ്യുമ്പോൾ മാത്രമേ എന്ത് വരുന്നുള്ളൂ, ഷോർട്ട് ടേം സോഴ്സസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം വരുന്നുള്ളൂ, ക്ലിയർ? ദെൻ അതുപോലെ തന്നെ ക്യാപിറ്റലൈസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ, ക്യാപിറ്റൽ സ്ട്രക്ചർ ഈസ് ഇപ്പോൾ നമ്മൾ നോക്കി അല്ലേ, ഡിറ്റർമിനിങ് ദി ക്വാളിറ്റി അല്ലേ, ഡെറ്റ്, ഇക്വിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡിഫറൻറ്റ് സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ, ക്ലിയർ? ഡിഫറൻ്റ് ആയിട്ടുള്ള സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ. ഇപ്പോൾ ഈ സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ എന്ത് വരും, ലോങ് ടേം ആയിട്ടുള്ള ഫണ്ട്സ് തന്നെ വരും അല്ലേ, നമ്മൾ നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന ക്യാപിറ്റലൈസേഷൻ, അതല്ലെങ്കിൽ ക്ലിയർ ലോങ് ടേം ആയിട്ട് വരുന്ന സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ ഏതൊക്കെയാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ ഏതൊക്കെയാണെന്ന് ഡിറ്റർമിൻ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയുള്ള ഡിറ്റർമിനേഷൻ നമുക്ക് എന്ത് പറയാൻ പറ്റും, സോ വി ക്യാൻ സേ ദാറ്റ് ദീസ് ഡിറ്റർമിനേഷൻ ഓഫ് ദീസ് വിൽ ബി ദി ക്യാപിറ്റൽ സ്ട്രക്ചർ, ക്ലിയർ? അപ്പോൾ അതിൻ്റെ ഡെപ്റ്റ്, ഇക്വിറ്റി, പ്രിഫറൻസ്, അങ്ങനെയുള്ളൊരു മിക്സ്, അതാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ കൊണ്ട് മീൻ ചെയ്യുന്നത്, ക്ലിയർ? ദെൻ നെക്സ്റ്റ് ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ ഫിനാൻസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നതിന് ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറയും, ക്ലിയർ? അപ്പോൾ ഈ ഫിനാൻഷ്യൽ സ്ട്രക്ചറിൻ്റെ ഒരു പ്രത്യേകതായിരിക്കും ഇവിടെ അല്ലേ, വാട്ട് കമ്പോസസ് അല്ലെ, വാട്ട് മേക്സ് ദ ഫിനാൻസ്, ടോട്ടൽ ഫിനാൻസ് ഓഫ് എ കമ്പനി. ടോട്ടൽ ഫിനാൻസിങ്ങിൽ ഷോർട്ട് ടേമും വരാം, ലോങ് ടേമും വരാം, ക്ലിയർ? അപ്പോൾ ഷോർട്ട് ടേം ഫണ്ട്സിൻ്റെയും ലോങ് ടേം ഫണ്ട്സിൻ്റെയും എല്ലാം കൂടെ സമ്മേഷനായിട്ട് പറയുന്നതാണ് ഒരു ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുക, ക്ലിയർ? അപ്പോൾ അവിടെ കറൻ്റായിട്ടുള്ള ഫണ്ടുകളും, കറൻ്റായിട്ടുള്ള ഷോർട്ട് ടേം ആയിട്ടുള്ള ഫണ്ടുകളും, ലോങ് ടേം ആയിട്ടുള്ള ഫണ്ടുകളും എല്ലാം കൂടെ നമ്മൾ കമ്പോസിറ്റായിട്ട് ഫിനാൻഷ്യൽ സ്ട്രക്ചറായിട്ട് നമ്മൾ മെയിൻ ചെയ്യുന്നു, ക്ലിയർ? അപ്പം ഇങ്ങനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ, ക്യാപിറ്റലൈസേഷൻ, ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്നതിനെ കൊണ്ടൊക്കെ നമ്മൾ അർത്ഥമാക്കുന്നത്, ക്ലിയർ? ഓക്കെ, സോ ലെറ്റ് എസ് സീ ദ ഡിഫറൻസസ് ബിറ്റ്വീൻ ക്യാപിറ്റലൈസേഷൻ ആൻഡ് ക്യാപിറ്റൽ സ്ട്രക്ചർ, ക്ലിയർ? ഇതിൻ്റെ ജസ്റ്റ് നിങ്ങളുടെ ടേബിൾ, നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ടേബിൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റിൽ ഉണ്ടെങ്കിൽ അല്ലേ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, ക്ലിയർ? സോ ക്യാപിറ്റലൈസേഷൻ ഇറ്റ് ഈസ് എ ക്വാണ്ടിറ്റേറ്റീവ് കോൺസെപ്റ്റ്സ്, ക്ലിയർ? വെറാസ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഈസ് എ ക്വാളിറ്റേറ്റീവ് കോൺസെപ്റ്റ്, ക്ലിയർ? ക്വാണ്ടിറ്റേറ്റീവ് പറയുമ്പോൾ ഇവിടെ എമൗണ്ട് മാത്രം നിശ്ചയിക്കുക, ക്വാളിറ്റേറ്റീവ് പറയുമ്പോൾ അതിൻ്റെ ആ എമൗണ്ട് എങ്ങനെ വേണം അല്ലേ, അവിടെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡെപ്റ്റ്, ഇക്വിറ്റി, പ്രിഫറൻസ് ഇങ്ങനെ നിശ്ചയിക്കുന്നുണ്ട്, ക്വാളിറ്റേറ്റീവ്. ദെൻ ഇറ്റ്സ് ക്യാപിറ്റലൈസേഷൻ ഈസ് ഇൻ നാരോ സെൻസ്, ക്ലിയർ? ക്യാപിറ്റലൈസേഷൻ നാരോ സെൻസിൽ പറയുകയാണെങ്കിൽ ഇറ്റ് ഇസ് എ ടോട്ടൽ എമൗണ്ട് ഓഫ് ദ ക്യാപിറ്റൽ റൈസ് ത്രൂ ഷെയർസ്, ഡിബഞ്ചേഴ്സ്, ബോൺസ്, ക്ലിയർ, ലോൺസ് ആൻഡ് റിട്ടെയിൻ ഏർണിങ്സ്, ക്ലിയർ? ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വരുന്നതാണ് നാരോ സെൻസിൽ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുക, ക്ലിയർ? സോ ക്യാപിറ്റലൈസേഷന് രണ്ട് അപ്രോച്ചുകളുണ്ട്, നാരോ സെൻസിലും അത് പറയാറുണ്ട്, ബ്രോഡ് സെൻസിലും പറയാറുണ്ട്, ക്ലിയർ? ഇപ്പോൾ നാരോ സെൻസ് നോക്കുമ്പോൾ അത് ലോങ് ടേം ഫണ്ടുകൾ മാത്രം വരുന്നതാണ്, ക്ലിയർ? ഇറ്റ് ഇൻവോൾവ്സ് ലോങ് ടേം ഫണ്ട്സ് ഓൺലി. ക്യാപിറ്റൽ സ്ട്രക്ചർ നാരോ സെൻസിൽ നോക്കുകയാണെങ്കിൽ ഇറ്റ് മേക്ക് അപ്പ് ദി ക്യാപിറ്റലൈസേഷൻ, ക്ലിയർ? ദറ്റ് ഇസ് ഷെയർസ്, ഡിബഞ്ചേഴ്സ്, ബോൺസ്, ക്ലിയർ, ലോൺസ് എക്സെട്ര, ഇങ്ങനെ വരുന്നതാണ് എന്ത് പറയുന്നത്, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയാ. ദെൻ ഇൻ എ ബ്രോഡ് സെൻസ്, ക്ലിയർ? ബ്രോഡ് സെൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ, ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഇറ്റ് റെഫേഴ്സ് ടു ദി ഡിറ്റർമിനേഷൻ ഓഫ് ടോട്ടൽ നീഡ്സ് ഓഫ് ദ ക്യാപിറ്റൽ ആൻഡ് ഇറ്റ് സ്ട്രക്ചർ, ക്ലിയർ? ആൻഡ് അറേഞ്ച്മെൻറ്റ് ഓഫ് ഫണ്ട്സ് ആൻഡ് ഇൻക്ലൂഡ്സ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഇൻ ഇറ്റ് സെൽഫ്, ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ഒരു ബ്രോഡ് സെൻസ് നോക്കുകയാണെങ്കിൽ ക്യാപിറ്റലൈസേഷൻ എന്താ, ക്യാപിറ്റൽ സ്ട്രക്ചർ മൊത്തമായിട്ട് വരും, ക്ലിയർ? അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു ബ്രോഡായിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും, ക്ലിയർ? അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഇൻ എ ബ്രോഡ് സെൻസ് ഇറ്റ് ഈസ് ദി പാർട്ട് ഓഫ് ക്യാപിറ്റലൈസേഷൻ, ഇറ്റ് ഡിറ്റർമിൻസ് ദ റേഷ്യോ ഇൻ വിച്ച്
the total capital is contributed by different sources. Clear? Total capitalization നമ്മൾ അങ്ങനെ അല്ലേ ഡിഫറെൻ്റ് സോഴ്സുകൾ വഴി മീറ്റ് ചെയ്യുന്നു എന്ന് കാണിക്കുന്നതാണ് എന്ത് പറയുന്നത് ബ്രോഡ് സെൻസിൽ പറയുന്നത്. ക്ലിയർ? ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയാം. ക്ലിയർ? ദെൻ ക്യാപിറ്റലൈസേഷൻ ബ്രോഡ് സ്ട്രക്ചർ നമ്മൾ ബ്രോഡ് സെൻസിലായിട്ട് പറയുന്ന സമയത്ത് തന്നെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ എന്ന് പറയാം. അവിടെ ഷോർട്ട് ടേം ആയിട്ടും കൂടെ നമ്മൾ എടുക്കാറുണ്ട്. ക്ലിയർ? ഓക്കെ. ദെൻ ഇറ്റ് ഈസ് ക്ലാസിഫൈഡ് ആസ് ഓവർ ക്യാപിറ്റലൈസേഷൻ ആൻഡ് അണ്ടർ ക്യാപിറ്റലൈസേഷൻ. അല്ലേ മൂന്നായിട്ടാണ്, രണ്ടെണ്ണോട് പറയുന്നത് മൂന്നെണ്ണമായിട്ട് നമുക്ക് പറയാം. ക്ലിയർ? ഫെയർലി ക്യാപിറ്റലൈസേഷൻ ഇതിൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേജ് ആയിട്ടും വരാം. ഓവർ ക്യാപിറ്റലൈസേഷൻ, അണ്ടർ ക്യാപിറ്റലൈസേഷൻ ആൻഡ് ഫെയർ ക്യാപിറ്റലൈസേഷൻ. ക്ലിയർ? വേറാസ് ക്യാപിറ്റൽ സ്ട്രക്ചർ എങ്ങനെ വരും? ഇറ്റ് മേ ബി ഹൈ ഗിയേർഡ് ആൻഡ് ലോ ഗിയേർഡ്. ക്ലിയർ? ഓർ ഫെയർലി ഗിയേർഡ്. ക്ലിയർ? ഗിയറിംഗ് ആണ് ഇവിടെ പറയുന്നത്. ക്ലിയർ? ക്യാപിറ്റൽ ഗിയറിംഗ് എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ ഡെപ്റ്റ് കൂടുതൽ കൂടുതൽ വരുന്തോറും അത് ഹൈ ഗിയേർഡ് ആയിട്ട് മാറും. ക്ലിയർ? ടോപ്പ് ഗിയർ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ഒരു വെഹിക്കിളിൻ്റെ ടോപ്പ് ഗിയർ അല്ലേ അതിൻ്റെ സ്പീഡ് മൊമെൻ്റ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു ക്യാപിറ്റൽ ഡെപ്റ്റ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഫേമിൻ്റെ കമ്പനിയുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഓണേഴ്സിൻ്റെ വെൽത്ത് ഇൻക്രീസ് ചെയ്യാൻ വേണം, അങ്ങനെ ആക്സലറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഹൈ ഗിയേർഡ് എന്ന് പറയും. ക്ലിയർ? സോ ഇൻകോർപ്പറേഷൻ ഓഫ് മോർ ഡെപ്റ്റ് ഈസ് ഹൈലി ഗിയേർഡ് സിറ്റുവേഷൻ, ഇൻകോർപ്പറേഷൻ ഓഫ് ലെസ് ഡെപ്റ്റ് ഈസ് കോൾഡ് ലോ ഗിയേർഡ് സിറ്റുവേഷൻ. ക്ലിയർ? അപ്പോൾ ലോ ഗിയേർഡ് ആയിരിക്കും പറയുമ്പോൾ കുറച്ച് ഡെപ്റ്റേ ഉള്ളൂ, ബാക്കി മുഴുവനായിട്ടും ഇക്വിറ്റിയാണ്, അല്ലെങ്കിൽ പൂർണ്ണ മിക്കവാറും ഇക്വിറ്റിയാണ്, ആ രീതിയിൽ വരും. ക്ലിയർ? ഇതിൻ്റെ ഇൻ്റർമീഡിയറ്റ് സ്റ്റേജും വരാം. ദെൻ it is mainly influenced by, capitalization is mainly influenced by the internal requirements of a company. Clear? Capitalization is cheekum nammal internal requirements ne kurichu nokka. Clear? endana company ku avashyam, etra amount venam ennokka nokkitte nammal earnings approach anusarichittu alle cost approach anusarichittu capitalization is cheek. Whereas capital structure enda, it is mainly influenced by external forces. ക്ലിയർ? സച്ച് ആസ് മാർക്കറ്റ് കണ്ടീഷൻ, ഇൻവെസ്റ്റേഴ്സ് സൈക്കോളജി, ഗവൺമെൻറ് പോളിസീസ്. ക്ലിയർ? ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഡെപ്റ്റ് ആണോ ഇക്വിറ്റി ആണോ എത്ര പറ്റും എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കുക. ക്ലിയർ? സോ ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ എക്സ്റ്റേർണൽ ഫാക്ടേഴ്സ്, മോർ ഓർ ലെസ്. ക്ലിയർ? ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ ദി എക്സ്റ്റേർണൽ ഫാക്ടേഴ്സ്. ക്ലിയർ? അപ്പം ഇങ്ങനെ കുറേ വ്യത്യാസം എന്തിനുണ്ട് ക്യാപിറ്റലൈസേഷനും ക്യാപിറ്റൽ സ്ട്രക്ചറും തമ്മിലുണ്ട്. ക്ലിയർ? സിമ്പിളായിട്ട് ഇത്രയും മനസ്സിലാക്കുക. ഒരു ബ്രോഡ് സെൻസിൽ നമ്മൾ ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞ് പറയുമ്പോൾ അതിൽ ലോങ് ടേമും ഷോർട്ട് ടേമും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഫിനാൻഷ്യൽ സ്ട്രക്ചറിനെ പോലെ തന്നെ പറയാറുണ്ട്. ക്ലിയർ? പക്ഷേ നാരോ സെൻസ് നോക്കുകയാണെങ്കിൽ ക്യാപിറ്റലൈസേഷൻ എന്താ, ഇറ്റ്സ് ഇറ്റ് ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ഓൺലി ലോങ് ടേം സോഴ്സസ് ഓഫ് ഫണ്ട്. ക്ലിയർ? വേറാസ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ത് ചെയ്യുന്നു, ഈ ഫണ്ട് എങ്ങനെ കമ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് പ്രപ്പോർഷനിൽ അതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ കൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ലിയർ? ഓക്കെ. So let us see one example or illustration so that you will be able to clear, identify or understand, clear, how these structures or these terms are different. Clear? So given are the following information you are required to compute capitalization, capital structure and financial structure. Clear? The screen la nokku le endekana varunathu, liabilities nu thannittundu le, അസറ്റ്സ് തന്നുണ്ടോ വേണോ വേണ്ട, കാരണം എന്താ ഇതെല്ലാം ഫിനാൻസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഫിനാൻസിങ് എന്ന് പറയുമ്പോൾ ലൈബിലിറ്റീസ് മാത്രം, ലൈബിലിറ്റീസ് ആയിട്ട് ബാലൻസ് ഷീറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ, ക്യാപിറ്റൽ പ്ലസ് ലൈബിലിറ്റി, അത് മാത്രമാണ് ഫിനാൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് വരിക. ക്ലിയർ? ഒന്നുകിൽ ഡെപ്റ്റ് അല്ലെങ്കിൽ ഇക്വിറ്റി. ക്ലിയർ? അപ്പോൾ ആ രീതിയിൽ ക്യാപിറ്റലൈസ്, ക്ലിയർ, ഫിനാൻസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഏരിയാസാണ്. സോ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ഈസ് 10 lakh rupees, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ ഈസ് 5 lakh rupees, long term loans and debentures stands at 2 lakh rupees, retained earnings stood at rupees 6 lakhs, capital surplus forming rupees 50,000 and current liabilities rupees 1 lakh 50,000 and total 25 lakh. Clear? So this is the total 25 lakh. Clear? The company's finance lingil or company's balance sheet in the liability side on. Clear? Capital and equity and liability nu parayna capital le liability side of balance sheet. ക്ലിയർ? സോ ദീസ് ഇസ് എ തോട്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ബാലൻസ് ഷീറ്റിൻ്റെ ഈ ടോട്ടൽ അല്ലെങ്കിൽ ലൈബിലിറ്റി സൈഡ് കിട്ടിയാൽ, ക്ലിയർ, ഇക്വിറ്റി ആൻഡ് ലൈബിലിറ്റി സൈഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെങ്ങനെയാണ് നമ്മൾ ഈ മൂന്ന് ടേം ആയിട്ട് മാറ്റുക? ക്ലിയർ? അപ്പോൾ അതിൻ്റെ ഇവിടെ നമുക്ക് സൊല്യൂഷൻ കാണാൻ പറ്റും. സോ ക്യാപിറ്റലൈസേഷൻ റെഫേഴ്സ് ടു ദി ടോട്ടൽ എമൗണ്ട് ഓഫ് സെക്യൂരിറ്റീസ് ടു ബി ഇഷ്യൂഡ് ബൈ എ കമ്പനി. ക്ലിയർ? ഒരു കമ്പനി, ക്ലിയർ, ലോങ് ടേം ആയിട്ട് എത്ര, ക്ലിയർ, ഫണ്ട് റേസ് ചെയ്യണം എന്നതിനെ കുറിച്ച് നിശ്ചയിക്കുന്ന ഒരു കാര്യമാണെന്ത് ക്യാപിറ്റലൈസേഷൻ. ക്ലിയർ? അതുകൊണ്ട് തന്നെ
ഒരു കമ്പനിയുടെ ക്യാപിറ്റലൈസേഷൻ നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ സോ ഇറ്റ് ഈസ് കമ്പ്യൂട്ടർ ആസ് ബിലോ ക്ലിയർ. എന്തൊക്കെയാണ് വരുന്നത് ലോങ് ടേം ആയിട്ട് വരുന്നത് അല്ലേ? മിക്കവാറും ക്യാപിറ്റലൈസേഷൻ്റെ ഡിസിഷൻ എടുക്കപ്പോഴാണ് ഒരു ഫേം തുടങ്ങുന്ന സമയത്തായിരിക്കും ക്ലിയർ. ഒരു ഫേമിൻ്റെ കമൻസ്മെൻ്റ് സമയത്താണ് നമുക്ക് ലോങ് ടേം ആയിട്ടുള്ള സോഴ്സസിൻ്റെ ക്യാപിറ്റൽ അല്ലേ എത്ര എമൗണ്ട് വേണമെന്ന് നിശ്ചയിക്കുക. ക്ലിയർ? ഇസ് ഇറ്റ് ക്ലിയർ ടു യു? ക്ലിയർ. സോ ദ ഡിസിഷൻ റിലേറ്റഡ് ടു ദ ക്വാണ്ടിറ്റി ഓഫ് ക്യാപിറ്റൽ റിക്വയർഡ് വിൽ ബി ഡിസൈഡഡ് അറ്റ് ദ ടൈം ഓഫ് സ്റ്റാർട്ടിങ് ഓഫ് ബിസിനസ്. ക്ലിയർ? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര ക്യാപിറ്റൽ വേണമെന്ന് നമ്മൾ നിശ്ചയിക്കുന്നു. ക്ലിയർ? പിന്നെ സബ്സിക്വൻ്റ്ലി വേണ്ടതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അഡീഷണൽ ആയിട്ട് മീറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ടോട്ടൽ ക്യാപിറ്റൽ ക്യാപിറ്റലൈസേഷൻ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അപ്പോൾ എന്തായിരിക്കും? ഒരു കമ്പനി തുടങ്ങുമ്പോൾ ലോങ് ടേം ആയിട്ട് എത്ര ക്യാപിറ്റൽ വേണം അല്ലേ, എമൗണ്ട് എത്ര വേണം. ക്ലിയർ? അപ്പോൾ നമ്മൾ സാധാരണ അതിനെ സെക്യൂരിറ്റീസ് ഇഷ്യൂ എന്ന് അല്ലേ, ഏതൊക്കെ സെക്യൂരിറ്റീസാണ് ലോങ് ടേം ആയിട്ട് ഇഷ്യൂ ചെയ്യേണ്ടത് അതിൻ്റെ എല്ലാം ടോട്ടൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ എമൗണ്ട് ഓഫ് ക്ലിയർ ലോങ് ടേം ക്യാപിറ്റലൈസേഷൻ കിട്ടും. ക്ലിയർ? അപ്പോൾ അതിന് ക്യാപിറ്റൽ ഏതൊക്കെയാണ് നോക്കൂ. സോ ഷെയർ ക്യാപിറ്റൽ 10 lakh എടുത്തിട്ടുണ്ട്, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ 5 lakh എടുത്തിട്ടുണ്ട്, ലോങ് ടേം ലോൺസ് ആൻഡ് ഡെപ്റ്റ് എടുത്തിട്ടുണ്ട്. ക്ലിയർ? ഇവിടെ എന്തൊക്കെ എടുത്തില്ല? റീറ്റെയിൻ ഏർണിങ്സ് എടുത്തില്ല. അത് സബ്സിക്വൻ്റ്ലി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കി പ്രോഫിറ്റ് നിന്ന് മാറ്റി വയ്ക്കുന്ന എമൗണ്ട് ആണെന്ത് റീറ്റെയിൻ ഏർണിങ്സ്. ക്ലിയർ? അതുപോലെ തന്നെ ക്യാപിറ്റൽ സർപ്ലസ് എടുത്തില്ല. കാരണം എന്താ, ഒരു കമ്പനി ബിസിനസ് ചെയ്യാൻ തുടങ്ങി ക്യാപിറ്റൽ പ്രോഫിറ്റ് കിട്ടുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ക്യാപിറ്റൽ റിസർവ് ആക്കിയിട്ട് അതിനെ മാറ്റി വയ്ക്കുള്ളൂ. ക്ലിയർ? അപ്പോഴും ബിസിനസ്സൊക്കെ തുടങ്ങിയ ശേഷമുള്ളതാണ്, അവിടെ ക്യാപിറ്റലൈസേഷനുമായിട്ട് ബന്ധമില്ല. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ക്യാപിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട് വന്നതെന്താ, ഈ 3 സെക്യൂരിറ്റീസിൻ്റെ ടോട്ടൽ. ക്ലിയർ? സോ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ ആൻഡ് ലോങ് ടേം ലോൺസ് ആൻഡ് ഡിബഞ്ചേഴ്സ്. ക്ലിയർ? സോ ദീസ് ആർ ഓൾ ദ സെക്യൂരിറ്റീസ് ഒറിജിനലി ഇഷ്യൂഡ്. ക്ലിയർ? അപ്പോൾ ഈ ഇത്രയും എമൗണ്ടാണ് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി വരുന്ന എമൗണ്ട്. ക്ലിയർ? അപ്പോൾ ഇതുകൊണ്ടായിരിക്കും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ക്യാപിറ്റലൈസേഷൻ എന്ത് പറയാം? സോ ക്യാപിറ്റലൈസേഷൻ ഈസ് ദി ടോട്ടൽ ഓഫ് ഓൾ ദീസ് തിങ്സ്. ക്ലിയർ? ദാറ്റ് ഈസ് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ഓഫ് 10 lakh റുപ്പി ആൻഡ് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ ഓഫ് 5 lakh റുപ്പി ആൻഡ് ലോങ് ടേം ലോൺസ് ആൻഡ് ഡിബഞ്ചേഴ്സ് ഓഫ് 2 lakh റുപ്പി. ക്ലിയർ? അപ്പോൾ ടോട്ടൽ 17 lakh. സോ 17 lakh റുപ്പീസ് ഈസ് ദി ലോങ് ടേം ക്യാപിറ്റൽ റിക്വയർഡ്. ഓക്കെ. Then, second one, next we can see about the capital structure, how we can compute the capital structure. Clear? Capital structure nam kariyam, the sum total of all those. Clear? Long term securities. Clear? Long term funds. ഈ ലോങ് ടേം ഫണ്ടുകളെല്ലാം കൂടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം സോഴ്സസ് ആണോ ഉള്ളത് അതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് എന്ത് പറയുക, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ ക്യാപിറ്റൽ സ്ട്രക്ചർ റിഫേഴ്സ് ടു ദി പ്രപ്പോർഷൻ ഓഫ് ദി എമൗണ്ട് വിച്ച് മേക്സ് എ ക്യാപിറ്റലൈസേഷൻ. ക്ലിയർ? അപ്പോൾ ക്യാപിറ്റലൈസേഷൻ്റെ സ്പ്ലിറ്റപ്പ് ആണ് എന്ന് പറയുന്നത്, പ്രപ്പോർഷനാണ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ സ്ട്രക്ചർ. അതുകൊണ്ട് മീൻസ് ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ നോക്കൂ, ഇവിടെ ഒരു 2 കാര്യങ്ങൾ കൂടെ നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട് ക്യാപിറ്റലൈസേഷന് പുറമെ. എന്തൊക്കെയാണത്? റീറ്റെയിൻ ഏർണിങ്സ് എടുത്തിട്ടുണ്ട്, സർപ്ലസ് എടുത്തിട്ടുണ്ട് അല്ലേ. ഒരു ഫേമിന് ഇനീഷ്യലി ഉള്ളൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ മാത്രമല്ല ഉണ്ടാവുക, സബ്സിക്വൻ്റ്ലി വീണ്ടും എന്താവും, ക്യാപിറ്റൽ സ്ട്രക്ചറിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ക്ലിയർ? ഈ റീറ്റെയിൻ ഏർണിങ്സ് എന്ന് പറഞ്ഞാലും ക്യാപിറ്റൽ സർപ്ലസ് അല്ലെങ്കിൽ ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആരുടെ ഫണ്ടാണ്, ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഫണ്ടാണ്. ക്ലിയർ? അപ്പോൾ ഇക്വിറ്റി ഉണ്ട്, ലയബിലിറ്റി ഉണ്ട്, പ്രിഫറൻസ് ഉണ്ട്, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുക. ക്ലിയർ? സോ ഇക്വിറ്റി കൺസിസ്റ്റ് ഓഫ് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ പ്ലസ് ഇന്നെന്തുകൂടെ വരും, പ്രിഫറൻസ് ക്യാപിറ്റൽ പ്ലസ് അല്ലേ, സോറി ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലും റിസർവ്സും സർപ്ലസസും. ക്ലിയർ? ക്യാപിറ്റൽ റിസർവ് ഇതെല്ലാം കൂടി ചേർന്നാണ് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഫണ്ട്. ക്ലിയർ? പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡെപ്റ്റിനെ പോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് സെക്യൂരിറ്റി ആയിട്ടാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ഇക്വിറ്റി എന്ന് പറയുമ്പോൾ അതിൽ റീറ്റെയിൻ ഏർണിങ്സും വരും, ഷെയർ ക്യാപിറ്റൽ സർപ്ലസും വരും, ഷെയർ ക്യാപിറ്റലും വരും. ഇത് എല്ലാം കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, റീറ്റെയിൻ ഏർണിങ്സും ക്യാപിറ്റൽ സർപ്ലസും കൂടെ എടുത്തിരിക്കുന്നത്. ക്ലിയർ? സോ ബിക്കോസ് ഇറ്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ഇക്വിറ്റി. ക്ലിയർ? അപ്പോൾ ഇക്വിറ്റിയുടെ വാല്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോ 10 lakh റുപ്പീസ് ഓഫ് ക്ലിയർ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, ദെൻ 5 lakh റുപ്പീസ് ഓഫ് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, ലോങ് ടേം ലോൺസ് ആൻഡ് ഡിബഞ്ചേഴ്സ് ഓഫ് 2 lakh. അപ്പോൾ ക്യാപിറ്റലൈസേഷൻ എമൗണ്ട് ആയി. ഇനി ഇക്വിറ്റി സബ്സിക്വൻ്റ്ലി ഇക്വിറ്റിയിൽ വന്നിട്ടുള്ള അഡീഷൻ അല്ലേ, 6 lakh റുപ്പീസ് ഓഫ് റീറ്റെയിൻ ഏർണിങ്സ് ആൻഡ് 50,000 ഓഫ് ക്യാപിറ്റൽ സർപ്ലസ്, ടോട്ടൽ 23 lakh 50,000. ക്ലിയർ? ഇനി 23 lakh 50,000 നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രപ്പോർഷൻ എടുക്കുന്നു അല്ലേ. നമ്മളറിയാം ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എന്താ, ഇറ്റ് ഇസ് നത്തിങ് ബട്ട് ദി പ്രപ്പോർഷൻ. ക്ലിയർ? ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റി അല്ല. എമൗണ്ട് എത്ര കിട്ടിയെന്നല്ല, പിന്നെ എന്താണ്, എത്ര പ്രപ്പോർഷൻ അല്ലേ, എത്ര ഇക്വിറ്റി, എത്ര ഡെപ്റ്റ്, എത്ര ഇതാണ്. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ പ്രപ്പോർഷനാക്കി മാറ്റുന്ന സമയത്ത് വാട്ട് വി ക്യാൻ ഒപ്റ്റെയിൻ. ക്ലിയർ? 42.55%.
of equity share capital, 21.28% of preference share capital, 8.51% of debt and debenture, 25.53% of retained earnings, and capital surplus of 2.13%. Clear? 100% of capital. Okay? Firm in the total capital. Like capital structure, total long term sources. Proportion. Clear? So, this proportion is capital structure. It means that debt is equity. Debt to equity in the matra item, 42.55 plus 25.53 plus 2.13. Clear, the total equity proportion. Okay, debt in the preference in long term debt. So it is around 30%. 29.9 around 30%. Clear? Debt 70% equity on. Clear? I mean, debt equity mix nishchayikkunna. Composition nishchayikkunna. Clear? Composition of capital. Clear? Nishchayikkunna thana capital structure. Okay. Now, if you look at the statement showing capital structure, particulars column, amount column, proportion. You know, clear? Then financial structure. ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണ് അല്ലേ? ഫിനാൻഷ്യൽ സ്ട്രക്ചർ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിൽ എന്തൊക്കെ വരുന്നു? ഡെപ്റ്റിൻ്റെയും വരും, അതുപോലെ തന്നെ ഇക്വിറ്റിയുടെയും വരും അല്ലേ? ഡെപ്റ്റിൻ്റെയും ഇക്വിറ്റിയുടെയും പ്രിഫറൻസിൻ്റെയും പുറമേ എന്തുകൂടെ വരുന്നു? ഷോർട്ട് ടേം ആയിട്ടുള്ള ക്യാപിറ്റൽ കൂടെ വരുന്നു. ക്ലിയർ? സോ ഇറ്റ് ആൾസോ കൺസിസ്റ്റ് ഓഫ് ദി ഷോർട്ട് ടേം ഫണ്ട്സ്, ഷോർട്ട് ടേം ക്യാപിറ്റൽ. ക്ലിയർ? ഇപ്പോൾ ഷോർട്ട് ടേം ആയിട്ടുള്ള ക്യാപിറ്റൽ കൂടെ നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് പറയാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഷോയിങ് ഫിനാൻഷ്യൽ സ്ട്രക്ചർ ഓഫ് എ കമ്പനി എന്നുകൊണ്ട് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പർട്ടിക്കുലേഴ്സ് കോളം, എമൗണ്ട് കോളം, പ്രപ്പോർഷൻ കോളൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ ഷോർട്ട് ടേം ഫണ്ട്സ് കൂടെ എടുക്കണം. ക്ലിയർ? അപ്പോൾ എന്തൊക്കെയാണ് അതിൽ എക്സ്ട്രാ വരുന്നത് നോക്കൂ. അല്ലെങ്കിൽ എന്തൊക്കെയാണ് വരിക? 10 lakh rupees ഓഫ് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, 5 lakh rupees ഓഫ് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, 2 lakh rupees ഓഫ് ഡിബഞ്ചർ ആൻഡ് അല്ലേ ടേം ലോൺ, റീറ്റെയിനിങ് 6 lakh rupees, 50,000 rupees ഓഫ് ദി ക്യാപിറ്റൽ സർപ്ലസ് ആൻഡ് കറണ്ട് ലയബിലിറ്റീസ് ഓഫ് 1 lakh 50,000. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് വന്ന എന്ത് മാത്രമാണ്? കറണ്ട് ലയബിലിറ്റീസ് ഓഫ് 1 lakh 50,000. എന്തുകൊണ്ട് കറണ്ട് ലയബിലിറ്റീസ് നമ്മൾ ഒരു സോഴ്സ് ആയിട്ട് എടുത്തത് അല്ലേ? കറണ്ട് ലയബിലിറ്റി ഇല്ല എങ്കിൽ ഈ ഇത്രയും പൈസ നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു ഓൾറെഡി. ക്ലിയർ? അപ്പോൾ അത് നമ്മൾ കൊടുക്കാതെ ബാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇതൊരു സോഴ്സ് ആയിട്ടാണ് നമ്മൾ കരുതുക അല്ലേ? ഇപ്പോൾ ക്രെഡിറ്റേഴ്സിന് 2 മാസം കഴിഞ്ഞ് കൊടുത്താൽ മതി പറയുമ്പോൾ 2 മാസം വരെ നമുക്ക് പൈസ എന്ത് ചെയ്യാൻ പറ്റും? സേവ് ചെയ്യാൻ പറ്റും. ക്ലിയർ? അപ്പോൾ അത് കടം വാങ്ങിക്കുന്നത് തുല്യം പോലെയാണ്. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇറ്റ് ബിക്കംസ് എ സോഴ്സ്. ക്ലിയർ? ബിൽസ് പേബിളോ സൺഡ്രി ക്രെഡിറ്റേഴ്സോ അല്ലെ ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ബാങ്ക് ഓഫ് ഡ്രാഫ്റ്റോ, ഇതൊക്കെ എന്താണ്? ദീസ് ആർ ഓൾ ആക്ടിങ് ആസ് എ സോഴ്സ് ഓഫ് ഷോർട്ട് ടേം ഫിനാൻസ്. ക്ലിയർ? അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് ടേം ആയിട്ട് വരുന്ന കറണ്ട് ലയബിലിറ്റീസ് കൂടെ അവിടെ ഉൾപ്പെടുത്തുന്നു. ഇപ്പോൾ ടോട്ടൽ നമുക്ക് 25 lakh rupees കിട്ടി. സോ ദീസ് ഈസ് ദി ടോട്ടൽ ഫിനാൻഷ്യൽ സ്ട്രക്ചർ. ക്ലിയർ? എമൗണ്ട് ആൻഡ് അതിൻ്റെ പ്രപ്പോർഷൻ നിശ്ചയിക്കുമ്പോഴോ 40% ഓഫ് ഇക്വിറ്റി, 20% ഓഫ് പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, 8% ഓഫ് ലോങ് ടേം ലോൺസ്, 24% of retained earning, 2% of capital surplus, and 6% of the current liabilities. Clear? So total 100%. Clear? ingane namukku ee moonanathinayum distinct cheythu parayan pattum. Is it clear to you? Le namukku karyangala manasilayittundannu vicharikkunnu. Okay. സോ 1-2 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫൈനൽ ഇയർ എക്സാമിനേഷന്. ക്ലിയർ? ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു തന്നത്. ക്ലിയർ? ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റീസ് ആയിട്ട് തന്നിട്ട് അപ്പോൾ അതിനെ ഈ 3 എണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതുമായി സിമിലർ ആയിട്ട് വരുന്ന ടെക്സ്റ്റ് ബുക്കിലുള്ള ഇല്ലുസ്ട്രേഷൻസോ ക്വസ്റ്റ്യൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആൻസർ ചെയ്ത് നോക്കുക. ക്ലിയർ? ആൻഡ് ഷുഡ് ബി ഗെറ്റ് തറോഡ്. ക്ലിയർ? ഇതെങ്ങനെയാണ് ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുക? ക്ലിയർ? ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെ എടുക്കണം? ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ എടുത്തിട്ട് പ്രപ്പോർഷൻ കാണണം? ക്ലിയർ? അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്ട്രക്ചറിൽ നമ്മൾ എന്തെല്ലാം എടുത്തിട്ടാണ് പ്രപ്പോർഷൻ കാണുക? ക്ലിയർ? ഓക്കെ.